ഹലോ, അസ്സലാമലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മിനിയേച്ചർ ഫെനലോപ്സിസ് ആണ് വാങ്ങിയിട്ടുള്ളത്. 3 ഉണ്ട്. പൂവ് നല്ല ഭംഗിയുള്ളത് കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. ഷിയാദിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് മേടിച്ചത്. ഫോൺ നമ്പർ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ആവശ്യമുള്ളവർ എഴുതിയെടുത്തോളൂ കേട്ടോ. നമ്മളതൊന്ന് പൊട്ടിച്ച് നോക്കുക കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ബോക്സൊക്കെ നല്ലോണം ഞൊളുങ്ങിയിരിക്കണം കേട്ടോ. പൂവുള്ള പ്ലാന്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ തുറന്ന് നോക്കുക എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിറയെ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിറച്ച് പേപ്പർ വെച്ചിട്ടാണ് പാക്ക് ചെയ്യാറ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് പൂക്കൾക്കും ചെടികൾക്കും ഒന്നും ഒരു കംപ്ലൈൻറ്റും വരാറില്ല കേട്ടോ. നോക്കാം നമ്മൾ. വലിയ പോട്ടിലാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കുക, വലിയ പോട്ടാണ്. അത് അതിൽ നിന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. സാധാ ഗ്ലാസ് പോലുള്ള ഇലല്ല. ഗ്ലാസ് പോലുള്ള ഇലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ആവില്ല. ഇങ്ങനെ ആകുമ്പോൾ നമ്മളിങ്ങനെ കവർ ചെയ്ത് കിട്ടുന്നെ വേണം. പൂവ് കണ്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവായിരുന്നേ. പക്ഷേ അതിൻ്റെ സ്റ്റാറ്റസ് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ ആ സ്റ്റാറ്റസിൽ കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു അത് കണ്ടപ്പോൾ. ഇനിയിപ്പോൾ നമ്മളെ കൈ കിട്ടി എങ്ങനെ ഉണ്ടെന്ന് അറിയാം. ഓ, നല്ല പൂവാട്ടോ. നോക്കി നിറയെ പൂവുണ്ട് കേട്ടോ. സ്റ്റാറ്റസിൽ കണ്ടപ്പോൾ കുറച്ച് പൂവേ ഉള്ളായിരുന്നു. ഇപ്പോൾ നിറയെ പൂവുണ്ട്. ചെറിയ മിനിയേച്ചറാണ്. മഞ്ഞമ്മൽ ബ്രൗൺ ഡോട്ടാണ്, പുള്ളിയാണ് കേട്ടോ. ബ്രൗണാണ് മഞ്ഞമ്മൽ. മിനിയേച്ചറാണ്, അതുകൊണ്ട് ചെറിയ പൂവൈകാരം നിറയെ വിരിയും. എപ്പോഴും പൂവുണ്ടാവും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. തെയ്യം തന്നെ നല്ല തെയ്യാണ്. മിനിയേച്ചറാണെങ്കിലും നല്ല വലുപ്പമുള്ള തെയ്യാണ്. ചെറിയ തെയ്യിലൊന്നുമല്ല, നല്ല വലുപ്പമുള്ള നല്ല മുറ്റുള്ള തെയ്യമ്മ തന്നെയാണ് പൂവിട്ടിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് എങ്ങനെ ഉണ്ട് നോക്കുക. ഇതൊന്നും കൂടി വലിയ തെയ്യാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള തെയ്യാണ്. നല്ല വലിപ്പമുള്ള തെയ്യാണ് കേട്ടോ. പേപ്പറൊക്കെ നല്ല ഉഷാറായിട്ട് പിന്നടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേപ്പറൊക്കെ ഊരിയെടുക്കാൻ ഭയങ്കര പ്രയാസം തോന്നുകയാണ്. എന്നാലും നമ്മളെ പൂവിനൊന്നും ഒരു ഡാമേജും ഇല്ലാണ്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടെയും ഒന്നും പൊട്ടിയിട്ടും ഇതായിട്ടും ഒന്നുമില്ല. നല്ല ഉഷാറാണ്. ഇതിൻ്റെ പൂവ് നോക്കി. തെയ്യണ്ടില്ലേ, നല്ല വലുപ്പമുള്ള തെയ്യാണ്. അപ്പുറം 5 ലീഫൊക്കെ ഉണ്ടായിട്ട് വലിയ തെയ്യാണ്. പൂവുണ്ടോ? ഈ പൂവാണ് മേടിച്ചത് കേട്ടോ. ഈ പൂവ് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നിയിട്ടാണ് ഈ പൂവ് തന്നെ വേണം പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. നല്ല ഭംഗിയില്ലേ? പ്ലാന്റ് നല്ല വലുപ്പമുള്ള നല്ല സൈസൊത്ത പ്ലാന്റാണ്. അതിൻ്റെ വേരൊക്കെ കണ്ടില്ല, നല്ല ഉഷാറാണ്. വേരൊന്നും ഡാമേജ് ഇല്ല കാണാൻ. ഇനി നമ്മൾ കെട്ടയച്ച് പോട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാം കേട്ടോ. ഇനി 3ാമത്തെ പ്ലാന്റ്. ഇത് ഗ്ലാസ്സിലാണ് കേട്ടോ. ചെറിയ പോട്ടാണ്, കണ്ടില്ലേ?
മാഷാ അല്ലാ, അത് അതിലേറെ ഭംഗിയുള്ള പൂവ്. അയ്യവ, അത് നല്ല ഭംഗിയുണ്ട്. അത് മിനിയേച്ചർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂവ്. ലൈറ്റ് കളർ ഒരു പ്രത്യേകതയാണല്ലോ അല്ലേ. ലൈറ്റ് കളർ പൂവ് ആരും ഒരു ആകർഷിക്കുന്ന പൂക്കളേക്കാരം. കടും കളറിനെക്കായാലും ലൈറ്റ് കളറിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. എന്താ അതിൻ്റെ ഭംഗി നോക്കുക. ഓരോ ലീഫും കാണാൻ നല്ല ഭംഗി. എതള് കേട്ടോ, പൂവിൻ്റെ എതള് കാണാൻ. അതും നല്ല തൈ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം 3 പ്ലാന്റും കണ്ടില്ലേ. മാഷാ അല്ലാ, അവൻ്റെ പ്ലാന്റുകളൊക്കെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങുകയാണെങ്കിലും നമുക്കതെന്നും നല്ല ഉഷാറായിക്കാരം കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഏത് പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്കൊരിതുണ്ടല്ലോ. എന്നോട് എത്രയോ ആളുകൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്ലാന്റ് മേടിച്ചു, അവിടെ കണ്ടിട്ട് മേടിച്ചു, ഇവിടെ കണ്ട് മേടിച്ചു, ഒക്കെ ചീഞ്ഞതാണ്. അവരെ വിളിച്ച് ദേഷ്യപ്പെട്ടു, വേറെ പ്ലാന്റ് അയക്കാൻ പറഞ്ഞു, തിരിച്ചയക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എന്നോട് പറയാറുണ്ട്. ഇവൻ്റെ പ്ലാന്റിന് ഇന്നേ വരെ എനിക്കൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും അത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. ദിയ ഓർക്കിഡ്സ് എന്ന് എടുത്ത പ്ലാന്റും നല്ല പ്ലാന്റായിരുന്നു. അതിനും കംപ്ലൈൻ്റ് ഒന്നുമില്ല. പെറ്റി റോസ് വാങ്ങിച്ചിരുന്നല്ലോ അവിടുന്ന്, അതും നല്ല പ്ലാന്റ് ആയിരുന്നു കേട്ടോ. നല്ല പൂക്കളില്ലേ, എന്താ ഭംഗി കാണാൻ തന്നെ. എന്തൊരു ഭംഗിയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ, മറക്കരുത്. ആ പൂവിൻ്റെ ഒരു ഭംഗി നോക്കി. ഓ, എന്തൊരു ഭംഗിയല്ലേ. മിനിയേച്ചറാകുമ്പോൾ നിറയെ പൂത്താൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. മറ്റേ പൂവിനേക്കാളൊക്കെ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു എനിക്കത്. എൻ്റെ പ്ലാന്റ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. പ്ലാന്റൊക്കെ കണ്ടാൽ നല്ല ഉഷാർ പ്ലാന്റുകളാണ്. ആ പൂവിൻ്റെ ഒരു ഭംഗിയാണ് ഒന്നും കൂടി ഞാൻ എടുത്ത് കാണിക്കണേ. എല്ലാ പൂവും ഭംഗിയുണ്ട് കേട്ടോ, ഒന്നിനൊന്നായിട്ടല്ല, എല്ലാ പൂവും ഭംഗിയുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗി. ഇത് നോക്കൂ, വലിയ തെയ്യാണ് ഇത് കേട്ടോ. അതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ, നല്ല റൂട്ടാണ്. റൂട്ടൊന്നും ഡാമേജ് ഇല്ല, കണ്ടില്ലേ. ശാഖകളായിട്ട് വന്ന മുട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇനിയും കുറേ വിരിയാനുണ്ട്. ഇനി ആ മഞ്ഞ പൂവിൻ്റെതും അങ്ങനെ തന്നെ. മഞ്ഞ പൂവും നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഞ്ഞമ്മൽ കാപ്പി പുള്ളിയായിട്ട്, അത് നല്ല ഭംഗിയുള്ള പൂവാണ്. മൂന്ന് പ്ലാന്റ് കേട്ടോ. ഇതാണിപ്പോൾ ഞാൻ വാങ്ങിച്ച 3 പ്ലാന്റ്, കണ്ടല്ലോ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.